നമ്മളുടെ ഉള്ളിലുള്ള ആ പ്രേമത്തിനെ ഭഗവാൻ കവർന്നെടുത്തിട്ട് സർവചരാചരങ്ങളിലേക്കും പകരുമ്പോഴാണ് നമുക്ക് ഭഗവാന്റെ വേണുഗാനം കേൾക്കാൻ കഴിയുന്നത്. അത് ഉള്ളിൽ നിറയുന്ന ഒരു ആനന്ദഗീതമാണ് വേണുഗാനം എന്ന് പറഞ്ഞാൽ. എല്ലാം അടങ്ങുമ്പോൾ കണ്ണൻ സദാ പാടിക്കൊണ്ടിരിക്കുന്ന അതിരമണീയമായിട്ടുള്ള ആ മുരളീനാദം നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ശ്രവിക്കാനായിട്ട് സാധിക്കും. എല്ലാവരുടെയും ഉള്ളിലെ കണ്ണൻ്റെ വേണുവിൽ നിന്ന് ആ വേണുഗാനം മനസ്സ്യൂതം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് കേൾക്കാനായിട്ട് നമുക്ക് സാധിക്കണില്ല. എന്തുകൊണ്ടാണ് കേൾക്കാൻ സാധിക്കാത്തത്? നമ്മൾ വേറെ ചില കാര്യങ്ങൾ അല്ലേ പുറമേയുള്ള പല ശബ്ദങ്ങൾ നടക്കണമെങ്കിൽ ഈ ചുവട്ടിൻ്റെ ഉള്ളിൽ, ഇപ്പോൾ നമ്മളിപ്പോൾ മൊബൈലിൻ്റെ ഉള്ളിൽ ഒരു സാധനം വെച്ചിട്ട് ഇയർഫോൺ അല്ലേ, അത് ചുവട്ടിൽ വയ്ക്കുമ്പോൾ മറ്റുള്ളതൊന്നും ഇല്ലാണ്ട് നമുക്കത് അത് കേൾക്കാൻ സാധിക്കണം അല്ലേ. അതുപോലെ നമ്മൾ പല സാധനങ്ങളും നമ്മുടെ ചുവട്ടിൻ്റെ ഉള്ളിൽ തിരികെ വച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ആ പരമപ്രേമമാകുന്ന ആ ഇയർഫോൺ എടുത്തൊന്ന് ചെവിയിൽ വെച്ച് നോക്കൂ. അപ്പോൾ നമുക്ക് മനസ്സ്യൂതം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ കളഗീതം നമുക്ക് ശ്രവിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ അവതാരകൃഷ്ണൻ, നമ്മുടെ ഉണ്ണിക്കണ്ണൻ, നമ്മുടെ പ്രേമസ്വരൂപൻ, നമ്മുടെ രാധാമോഹനൻ, അങ്ങനെയുള്ള നമ്മുടെ ഉള്ളിലുള്ള എല്ലാ മതമാത്സര്യങ്ങളെയും അകറ്റിയിട്ട് നമ്മുടെ ഉള്ളിൽ പരമ പ്രേമം നിറയ്ക്കാൻ അനുഗ്രഹിക്കണേയെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാവാം നമുക്ക് ഈ തവണയുള്ള ഈ ശ്രീ ജന്മാഷ്ടമി ആഘോഷിക്കാൻ. അതുകൊണ്ട് ഭഗവാൻ ധാരാളം നാമപ്പൈമ്പാല് നിറഞ്ഞ് പ്രേമപ്പഞ്ചാര ചേർത്ത നാമപ്പൈമ്പാലാണ് എല്ലാവരും നൽകേണ്ടത്.